എന്റെ അമ്മോ, അയ്യോ എന്റെ ദൈവമേ, ഈ കോഴിക്ക് ഉറക്കമില്ലേ? ഓരോ ദിവസം കഴിയും തോറും നേരത്തെ ഒന്നിക്കലും മുതലാളിയോട് പറഞ്ഞ് കോഴിക്കൂട്ടിലൊരു ക്ലോക്ക് സ്ഥാപിക്കണം, അല്ലെങ്കിൽ തട്ടണം. എടാ കൂട്ടപ്പ, എന്തായാലും നീ പത്രം ഇടുന്നുണ്ട്. നിനക്ക് ഈ പത്രം കൊണ്ടുള്ള ഏറ് നിർത്തി ഈ കോലായിലേക്ക് ഇട്ട് പോയാലെന്താ? ഓ തന്നെ, വേണമെന്നുണ്ടോ എടുത്ത് വായിച്ചാൽ മതി കളവാ. മാസാമാസം ബില്ലും കൊണ്ട് ഇങ്ങകത്തോട്ട് കയറാൻ നിനക്കൊരു മടിയില്ലല്ലോ ചേകുത്താനെ. എന്നെ വിളിച്ചോ? അതെ, നിന്നെ തന്നെയാ. നീ ആ പത്രം ഇങ്ങെടുക്ക്. ഇന്ന് പത്രം വാങ്ങേണ്ടായിരുന്നു മുത്തച്ഛ. അതെന്താ? നോക്കു മുത്തശ്ശ, ഇതിലൊരു കളർ ഫോട്ടോ പോലും ഇല്ല. മണ്ടൻ, ഇങ്ങനെ പോയാൽ നിന്റെ കളർ ഫോട്ടോ മിക്കവാറും പത്രത്തിൽ വരും. മുത്തച്ഛ, എന്തിനാ എല്ലാവരും ഇങ്ങനെ പത്രം വായിക്കുന്നത്? ചുമ്മാ സമയം കളയാൻ. മോളെ, നാം നിത്യവും പത്രം വായിക്കണം. പത്രവായനയിലൂടെ നമ്മുടെ ചിന്ത ഉണരും, നമുക്ക് വിജയിക്കാനും കഴിയും. മുത്തച്ഛ, ഇനി എന്നും ഞാനും പത്രം വായിക്കും. മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി. മുത്തശ്ശ, ആരാ ഇത്? ഇതാണ് ദിവ്യൻ. ദിവ്യനോ? അതെ, ഈ ഭൂമിയിലെ സർവചരാചരങ്ങൾക്കും സൗഖ്യം നൽകുവാനായി പിറവിയെടുത്ത ഒരു സന്യാസി. തക്കാളി 1 കിലോ, വെണ്ട 1 കിലോ, ഉരുളക്കിഴങ്ങ് 500, ബീട്രൂട്ട് 500, കോഴിയിറച്ചി. നിർത്തടാ, എന്താ ഇത്? നാളെ ഹർത്താലാണെന്ന കാര്യം മറന്നോ? അതിനെന്താ? ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ഈ ദിവ്യനെ കൊണ്ട് വായുന്ന് എടുപ്പിക്കാം. ശരിയല്ലേ പ്രഭു? അങ്ങയോട് ഒരു കാര്യം ചോദിച്ചോട്ടെ? ചോദിച്ചോളൂ. കാണാതായ നമ്മുടെ മുഖ്യമന്ത്രിയെ കണ്ടെത്താൻ അങ്ങേക്ക് കഴിയുമോ? നല്ല ചോദ്യം. ഞാനൊന്നും തനിച്ചു ചെയ്യാറില്ല. ജനങ്ങൾ എന്നോട് ആവശ്യപ്പെടട്ടെ, അപ്പോൾ തീരുമാനിക്കാം, അല്ലേ? അതെ. അങ്ങയുടെ മുടി എവിടെ? കയ്യിലെന്താ, മദ്യമാണോ? അങ്ങ് ചിരി നിർത്തി കാര്യം പറയൂ. ഭക്ത വേലു, ഇതു മദ്യമല്ല, സൗന്ദര്യവും ബുദ്ധിയും കൂട്ടാനുള്ള ഒരു ദിവ്യ ഔഷധമാണ്. ഇതു കഴിച്ചാൽ നിത്യ യൗവനം കിട്ടും. ഇതാ, നാം ഇതുപോലെ നിലനിൽക്കും. സത്യമാണോ പ്രഭു? അതേ ഭക്ത, പകലുപോലെ വ്യക്തമായ സത്യം. ഈ ദിവ്യ ഔഷധം കഴിച്ച് ഇതാ ഈ താടിയും മുടിയും അണിഞ്ഞ് 1 മണിക്കൂർ മിണ്ടാതെ കിടന്നാൽ നിനക്കും നിത്യ യൗവനം കിട്ടും. എന്താ ഇതിനൊരു നാറ്റം? ഭക്ത, ഹിമാലയ സാനുക്കളിൽ നിന്ന് പറിച്ചെടുത്ത ഔഷധ സസ്യങ്ങളിൽ നിന്നും വാറ്റി ഊറ്റിയെടുത്തതാണ് ഈ മിശ്രിതം. ഒറ്റയടിക്ക് കണ്ണുമടച്ചങ്ങ് കുടിച്ചോളണം. ആഹാ, എന്നാ പിടിച്ചോ. ഛർദിക്കരുത്. വാ, ഇതാ ഈ താടി വയ്ക്കൂ. ഈ മുടി, ഹാ ചേലായി.